കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മളിന്ന് രണ്ടാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ പ്രണാമം. രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം, അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അതിൽ നമ്മൾ എത്ര ശ്ലോകം വരെ ഇന്നലെ എടുത്തു? 20 ശ്ലോകം വരെ എടുത്തില്ലേ? എന്തൊക്കെ നമ്മൾ ഇന്നലെ കണ്ടത്? അർജുൻ തന്റെ രഥം 2 സൈന്യങ്ങളുടെ മധ്യത്തിൽ നിർത്താൻ ഭഗവാൻ കൃഷ്ണനോട് ആവശ്യപ്പെട്ടത്. പിന്നെ അർജുനന് ഗുഡാകേശൻ എന്ന പേര് വന്നത് അതിന്റെ അർത്ഥം എന്താണെന്ന്, കൃഷ്ണ അപബോധം അഥവാ സമാധി എന്താണെന്ന് വിവരിക്കുന്നത്, അർജുനന്റെ സാരഥി പദം സ്വീകരിച്ചത് എന്തുകൊണ്ട്, പിന്നെ കൃഷ്ണനെ കേശവൻ എന്ന് വിളിക്കുന്നത് എന്താണ് കാര്യം, അതേപോലെ അർജുന ഈ പിതൃക്കൾക്ക് പിണ്ടമോ ഉദകക്രിയോ ലഭിക്കാതെ വരുന്നത് എപ്പോഴാണെന്ന് അർജുനൻ വിശ്വസിക്കുന്നുണ്ടല്ലോ, അത് ആ ഒരു കാര്യം. അതായത് ഇന്നലത്തെ അധ്യായത്തില് പിന്നെ വേറൊരു കാര്യം നമ്മൾ എന്താ പറഞ്ഞത്, അർജുനൻ ഭഗവാൻ പറയുന്നത് അനുസരിച്ച് അർജുനന് എന്ത് മനസ്സിലാവുന്നില്ല, എന്താണ് ചെയ്യേണ്ടതൊന്നും മനസ്സിലാവണില്ല അല്ലെ. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി അർജുനൻ. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ച് എനിക്ക് വേണ്ട ഉപദേശം നൽകാനായിട്ട്. അപ്പൊ അതുവരെ ഭഗവാനും അർജുനനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? സുഹൃത്ത് ബന്ധമായിരുന്നു അല്ലെ. ഇപ്പൊ തമ്മിലുള്ള ബന്ധം എന്തായി മാറി? ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധമായിട്ട് മാറി. അതിനുശേഷം ഭഗവാൻ അർജുനൻ, അത് ഏത് ശ്ലോകത്തിലാണ് അർജുനൻ ഭഗവാന് ഗുരുവായിട്ട് സ്വീകരിക്കുന്ന ശ്ലോകം, അല്ലെങ്കിൽ ഭഗവാൻ അർജുനനെ ശിഷ്യനായിട്ട് സ്വീകരിക്കുന്ന ഏത് ശ്ലോകമാണ്? 7-ാമത്തെ ശ്ലോകം. 2-ാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകത്തില് ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്. അതിനുശേഷം പിന്നെ ഒരു ഗുരുവിന്റെ ഗാംഭീര്യത്തോടു കൂടി ഭഗവാൻ അർജുനന് ഗീത ഉപദേശിക്കാനായിട്ടുണ്ട്. ആദ്യം എന്തിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്? ആത്മാവിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ ആത്മാവിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ആത്മാവ് എന്ന് പറഞ്ഞത് എന്താണ് പറഞ്ഞത്? നാശമില്ലാത്തതാണ്, അതിനെ നശിപ്പിക്കാൻ ഒരാൾക്കും സാധിക്കില്ല. ഭൗതിക ദേഹത്തിന് മാത്രമേ നാശമുള്ളൂ. ആത്മാവ് എന്ന് പറഞ്ഞത് നാശമില്ലാത്തതാണ്, അതിനെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ആരെങ്കിലും പറയാണ് ആത്മാവ് കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ അതിനെ കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരല്ല? ജ്ഞാനിയല്ല. കാരണം ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിന് ജനന മരണങ്ങളില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. അതായത് ആത്മാവിന്റെ ഉത്ഭവം എന്നാന്ന് ചോദിച്ചാൽ നമുക്കില്ല, പ്രാചീനനാണത്, പണ്ടേ ഉള്ളതാണ്. എന്ത് ഇപ്പൊ ഭഗവാൻ എങ്ങനെയുണ്ടായെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ലാത്ത പോലെ തന്നെയാണ് ആത്മാവും. അതേപോലെ തന്നെ അതിനും എന്തില്ല, നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അപ്പൊ അത്രയും കാര്യങ്ങളാണ്. ഒരു സീറ്റുള്ളൂ ഹരേ കൃഷ്ണ. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമ്മൾ 2-ാമത്തെ അധ്യായത്തില് പറയുന്നത് അല്ലെ. പിന്നെ ഭഗവാൻ അർജുനനെ വഴക്ക് പറയുന്നുണ്ട് അതില്.
ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. എന്റെ ചെവിക്കകത്ത് എന്തെങ്കിലും ഒന്ന് ഒഴിക്കുകയോ ഒന്ന് കറക്കുകയൊക്കെ ചെയ്യണം. മ്യൂട്ട് ചെയ്തിട്ട് സംസാരിക്കുക. ക്ലാസ്സിൽ അടിയിൽ വെക്കുന്നു. രണ്ട് മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളങ്ങനെ 20 ശ്ലോകം വരെ നമ്മൾ എടുത്തു. ഇനി 21ാമത്തെ ശ്ലോകത്തിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അപ്പൊ അതുവരെ എടുത്ത് നമ്മൾ വായിച്ചോ, നോക്കിയോ? എല്ലാവരും പുസ്തകം കിട്ടിയില്ല? ഇപ്പൊ എല്ലാവരും മേടിച്ചോ ബുക്ക്? മിണ്ടുന്നില്ല എല്ലാരും. ഉണ്ട്, മേടിച്ചു. സാരില്ല. അപ്പൊ അത് വായിച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കിട്ടും, കുറച്ചും കൂടി മനസ്സിലാക്കാൻ സാധിക്കും. ബുക്ക് ആദ്യം എന്റെ കയ്യിലുള്ളത് അതായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പോ നമ്മൾ ഇനി 21ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാ വിനാശിനം നിത്യം യാ ഏനാമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദായതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനും ആണെന്നറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ പറയുന്നത് ആത്മാവ് നാശമില്ലാത്തവനാണ്, അജനാണ്, പരിണാമങ്ങളില്ലാത്തവനാണെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെയാണ് സാധിക്കുന്നത്? ആത്മാവ് എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തതാണ്, അത് അജനാണ്, ജനനമില്ലാത്തവനാണ്, പരിണാമങ്ങളൊന്നും ഇല്ലാത്തവനാണ്. പിന്നെ അതറിയുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ കഴിയുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് ചോദിക്കുന്നത്. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്രാനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. അപ്പൊ സമാധാനപ്രിയനായിട്ടുള്ള ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ആ നീതിശാസ്ത്രത്തിന് അനുസൃതമായിട്ടാണ് അദ്ദേഹം ഒരാളെ ഹിംസിക്കാനായിട്ട് ആജ്ഞാപിക്കുന്നത്. മാത്രമല്ല ആ കൊടും പാപത്തിന്റെ ഫലം അയാൾ ഈ ജന്മത്തിൽ അനുഭവിച്ച അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കുകയും ചെയ്യും. അപ്പൊ മരണശിക്ഷയ്ക്ക് വിധിക്കുക കഴിഞ്ഞാൽ ഒരു ജന്മത്തിലെ ആൾക്ക് എന്ത് വരുള്ളൂ? ആ ചെയ്തതിന്റെ ശിക്ഷ ഒരു പ്രാവശ്യം അനുഭവിക്കേണ്ടി വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ജന്മം മരണശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം അനുഭവിച്ചു. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവെടുത്തണിയുന്നത് പോലെ ജീർണിച്ചുപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുരുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ പഴകിയ ഉടുപ്പ് മാറ്റിയിട്ട് പുതിയ ഉടുപ്പ് എടുത്ത് അണിയുന്നത് പോലെയാണ്
ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്ത ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി എന്ന് വെച്ചാല് ആത്മാവ് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ നമ്മളൊരു പഴകിയ ഡ്രസ്സ്, നമ്മുടെ കേടായ ഒരു ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് അണിയുന്നത് പോലെ മാത്രമാണ് ജീവാത്മാവ് എന്ത് ചെയ്യണത്? ഉപയോഗിക്കാൻ പറ്റാത്ത ശരീരം ഉപേക്ഷിച്ചിട്ട് പുതിയൊരു ശരീരം സ്വീകരിക്കുന്നത്. അത്ര ഉള്ളോ ഈ ജീവാത്മാവിനെ സംബന്ധിച്ച്. ഒരു ശരീരം മാറ്റുന്നു, അടുത്ത ശരീരം സ്വീകരിക്കുന്നു. അത് ഉപയോഗിക്കാൻ പറ്റാതാവുമ്പോൾ അത് മാറ്റുന്നു, അടുത്ത ശരീരം സ്വീകരിക്കുന്നു. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. അത് സാധിക്കുന്നത് എങ്ങനെയാണ്? ജീവാത്മാവിന് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ എപ്രകാരമാണോ ഒരു സുഹൃത്ത് തന്റെ ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത്, അതേപോലെ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ആ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. ഒരേ വൃക്ഷത്തിന്മേലാണ് 2 പേരിരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനാണ്, ദുഃഖിതനാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകും. അപ്പോ 2 പേരും എവിടെ ഇരിക്കുന്നത്? ഒരേ വൃക്ഷത്തിലാണ് ഇരിക്കുന്നത്. ഒരു വൃക്ഷത്തിന്റെ ഒരു കൊമ്പില് 2 പേര് ഇരിക്കുക. അപ്പൊ ഭോക്താവായിട്ടുള്ള പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനാണ്. പക്ഷെ എന്നിരുന്നാലും എന്ത് ചെയ്യുന്നില്ല? ആ പരമപ്രഭുവായ ഭഗവാന്റെ നേരെ ദൃഷ്ടി തിരിക്കുക, അദ്ദേഹത്തിന്റെ മഹിമകൾ ചെയ്യുന്നില്ല. അത് അറിഞ്ഞാൽ ഉടനെ എന്ത് മാറും? ആ ക്ലേശിക്കുന്ന പക്ഷിയുടെ എല്ലാ വ്യാകുലതയിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. നൈനം മാതാജി ഒരു മിനിറ്റ്, ഇതൊരു ക്വസ്റ്റ്യൻ ഇന്നലത്തേലുണ്ടായിരുന്നല്ലോ, അത് ആൻസർ തെറ്റിയായിരുന്നു അയച്ചപ്പോ. ഈ ഭോക്താവായ പക്ഷി അത് രാവിലത്തെ ക്ലാസിന്റെ ബേസിൽ ആ ക്വസ്റ്റ്യൻ ഉണ്ടാക്കി മാതാജി. അപ്പൊ നിങ്ങൾക്ക് 20 വരെല്ലാം എടുത്തു, അതിന്റെ ആണ് കേട്ടോ അത്. നൈനം ചിന്തന്തി ശാസ്ത്രാണി. കുഴപ്പമില്ല, ഞാൻ നല്ല പറയാൻ വിട്ടുപോയിണ്ടായിരുന്നു. ചിലപ്പോ നിങ്ങൾക്ക് 1-2 ചോദ്യം എക്സ്ട്രാ വരുന്നുള്ളത്. ഹരേ കൃഷ്ണ മാതാജി, സാരില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലതയന്ത്യോപോ ന ശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ പറഞ്ഞ ഒരു കാര്യം നമുക്ക് ആത്മാവിനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. എത്ര ശാസ്ത്രീയങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറിമുറിക്കാനോ നശിപ്പിക്കാനോ ഒന്നും ആ ഉപകരണങ്ങൾ കൊണ്ട് സാധിക്കുന്നതല്ല. അചോദ്യായമദ്യാഹോ യമക്ലേത്യശോഷ്യ ഏവച നിത്യ സർവഗതസ്ഥാണോ രചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവഗത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. അപ്പൊ ജീവാത്മാവിനെ നമുക്ക് മുറിക്കാൻ സാധിക്കില്ല, ദഹിപ്പിക്കാൻ സാധിക്കില്ല, കുതിർക്കാൻ സാധിക്കില്ല, ഉണക്കാനും കഴിയില്ല. ശാശ്വതനാണ്, സർവദാ ഗമിക്കാൻ കഴിവുള്ളവനാണ്, പരിണാമങ്ങൾക്ക് അതീതനാണ്, അചഞ്ചലനാണ്, നിത്യനാണ് ആത്മാവ്. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പൊ വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും എന്താഗ്രഹിക്കില്ല? പരമാത്മാവിൽ ലയിക്കാൻ ആഗ്രഹിക്കില്ല. ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കാനായിട്ട് ആരാഗ്രഹിക്കില്ല? ജീവാത്മാവ് ആഗ്രഹിക്കില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ ഒരു സ്ഫുലിംഗമായിട്ട് നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ എന്താ ആഗ്രഹിക്കുന്നത്? ആത്മീയ ഗ്രഹങ്ങളിലേക്ക്, ഭൗതിക ലോകത്തു നിന്ന് ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെയാണ് ചെയ്യുന്നത്. അവ്യക്തോയമചിന്യോയമാവികാരയുമുച്യത്തെ തസ്മാദേവം വിധിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ അദൃശ്യനാണ്, അചിന്യനാണ്, മാറ്റമില്ലാത്തവനാണ് ആത്മാവ്. അതുകൊണ്ട് എന്ത് ചെയ്യരുത്? നീ ഒരിക്കലും ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. കാരണം നിനക്കത് അറിയണം. അപ്പൊ അതുകൊണ്ട് നീ ഒരിക്കലും ശരീരത്തെ കുറിച്ച് നീ ദുഃഖിക്കാനായിട്ട് പാടില്ല.
ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശനിലൂടെയും കാണാനാവാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അദൃശ്യനാണ്. ആത്മാവ് എന്ന് പറഞ്ഞാൽ അത്രയും അദൃശ്യനായിട്ടുള്ളതാണ്, സൂക്ഷ്മതമമായിട്ടുള്ളതാണ് പറഞ്ഞത്. എന്താ പറഞ്ഞ ശക്തിമത്തായ സൂക്ഷ്മദർശനിലൂടെ പോലും കാണാനായിട്ട് നമുക്ക് സാധിക്കാത്തതാണ് എന്ത്? ആത്മാവ്. നമ്മൾ ഇന്നലെ ആത്മാവിന്റെ വലിപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയാണ് ആത്മാവിന്റെ വലിപ്പം? ഓർമ്മയുണ്ടോ? മുടിയുടെ തുമ്പ് 10,000 ആയിട്ട് മുറിച്ചതിന്റെ ഒരംശം. മുടിയുടെ തുമ്പിന്റെ 10,000-ത്തിലൊരംശം. അത്ര ചെറുതാണ് എന്ത്? ആത്മാവ് എന്ന് പറയുന്നത്. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റും. അപ്പൊ വേദങ്ങളിൽ എന്താണോ പറയുന്നത് അത് നമ്മൾ അംഗീകരിക്കണം. നമ്മള് വേദങ്ങളിൽ പറയുന്നത് എന്തോ അത് നമ്മൾ അംഗീകരിക്കുന്നു. അപ്പൊ അതേപോലെ തന്നെ അപ്പോൾ എന്താ ആത്മാവ് എന്ന് പറഞ്ഞാൽ ബോധവും ഉണ്ട് അവബോധം ഉള്ളതാണ് എന്ന് വേദങ്ങളിൽ ഘോഷിക്കുന്നു. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അഥ ചൈനം നിത്യജാതം വാമന്യസേമൃതം തഥാപിത്വ മഹാബാഹോ നൈനം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നാണ് നിന്റെ വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. അപ്പൊ ഇനി അഥവാ നീ വിചാരിക്കാണ് ആത്മാവ് എന്ന് പറയുന്നത് ജനിക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് മരിക്കുന്നുണ്ട് എന്നാണ് നീ ചിന്തിക്കുന്നെങ്കിൽ, അതാണ് നിന്റെ വിശ്വാസമെങ്കിൽ തന്നെയും നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആത്മാവ് ജനിക്കുന്നുണ്ട് എന്നേക്കുമായി മരിക്കുന്നുണ്ട് എന്നാണ് നിന്റെ വിശ്വാസമെങ്കിലും നീ എന്ത് ചെയ്യണ്ട? നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് എന്ത്? ഈ ശരീരം എന്ന് പറയുന്നത്. മഹാബാഹോ കൈക്കരുത്തുള്ളവൻ എന്നാണ് പറയുന്നത്. അപ്പൊ വൈദിക ധർമ്മത്തിനെതിരായ ഈ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. അർജുനൻ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനാണ്. അപ്പൊ അർജുനൻ ഇവിടെ പറയുന്നത് ശരീരത്തിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു ആത്മാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗക്കാരുണ്ട്. അപ്പൊ അതേപോലെ തന്നെ അർജുനൻ എന്ത് ചെയ്യുന്നില്ല? അർജുനൻ ഈ പറഞ്ഞത് ഒന്നിനെ വിശ്വസിക്കുന്നില്ല. അർജുനൻ എന്തായിട്ടാണ് ബന്ധം? ക്ഷത്രിയനാണ് അർജുനൻ. വൈദിക സംസ്കാരമായിട്ടാണ് അർജുനൻ ബന്ധം. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനൻ എന്താ വിശ്വസിക്കുന്നത്? ആ സിദ്ധാന്തങ്ങൾ അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? അർജുനൻ പ്രവർത്തിക്കുന്നത്. ജാതസ്യാഹി ധ്രുവോർ മൃത്യു ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ടതില്ല. അപ്പൊ ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും. അപ്പൊ നീ പറയാണ്, ഇപ്പൊ നീ വിചാരിക്കുകയാണ് എന്താണ് മരണം സംഭവിക്കും എന്നാണ് നീ വിചാരിക്കുന്നെങ്കിൽ, ഞാൻ പറയുന്നത് അല്ലെങ്കിൽ ഇവിടെ എന്താ പറഞ്ഞത്? ആത്മാവ് ജനിക്കുന്നുണ്ട് മരിക്കുന്നുണ്ട് എന്നാണ് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തന്നെയും. അപ്പൊ അർജുനോട് ഭഗവാൻ പറയാണ്, അങ്ങനെയാണെങ്കിൽ തന്നെ നീ വിഷമിക്കേണ്ട. കാരണം ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും അത് നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. അത് പ്രകൃതി നിയമമാണത്. അതിനാൽ അതിന്റെ തന്റെ അനിവാര്യമായ കൃത്യനിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ അനിവാര്യമായ കൃത്യനിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ടതില്ല. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പൊ ഇത് അനാവശ്യമായ യുദ്ധത്തെ അല്ലെങ്കിൽ വധത്തെ സാധൂകരിക്കുന്നതല്ല. ഇത് ഇപ്പൊ മനുഷ്യ സമൂഹത്തില് നീതി അത്യാവശ്യമായി വരുമ്പോ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പൊ ചില സമയത്ത് എന്ത് വേണ്ടി വരും? യുദ്ധവും ഹിംസയൊക്കെ അത്യാവശ്യമായിട്ട് വരും നീതി പാലനത്തിന് വേണ്ടിയിട്ട്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവജാലങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ അവ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്താണ്? അപ്പൊ സൃഷ്ടിയിലെ ജീവജാലങ്ങള് ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ അത് വീണ്ടും അവ്യക്തമാകുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്തെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതായത് ആരംഭത്തില് സൃഷ്ടിയിലെ ജീവജാലങ്ങൾ ആരംഭത്തിൽ ഉണ്ടാവുന്നില്ല, മധ്യത്തിലാണ് ഇതൊക്കെ ആവിർഭാവം കൊള്ളുന്നത്, നശിപ്പിക്കുമ്പോൾ ഇതെല്ലാം അവ്യക്തമാകും. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ബ്രഹ്മദേവന്റെ ആയുസ് അനുസരിച്ച് എന്ത് സംഭവിക്കുന്നുണ്ട്? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചം
നശിച്ചു പോകുന്നുണ്ട്, അതിനുശേഷം വീണ്ടും ആവിർഭവിക്കുന്നുണ്ട്, പിന്നെ ഇല്ലാതാക്കുന്നുണ്ട്. അപ്പൊ അതങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ എന്തായാലും എന്ത് സംഭവിക്കും? എല്ലാവർക്കും മരണം സംഭവിക്കും. അപ്പൊ പിന്നെ ആ വിഷമത്തിന്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികർ എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെന്ത് പറയും? നാസ്തികർ എന്നാണ് അവരെ പറയുന്നത്. ശരീരം എന്ന് പറയുന്നത് ഒരു ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലെയുള്ള ഒന്നാണത്. അപ്പൊ ഭൗതിക ദേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഉടുപ്പ് മാറ്റുന്ന പോലെയാണ് ഭൗതിക ശരീരം എന്ന് പറയുന്നത്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഭൗതിക ദേഹത്തിന് എന്തില്ല? യാഥാർത്ഥ്യമില്ല. അതായത് ഇപ്പൊ നമ്മള് മനുഷ്യന്റെ ശരീരമാണെങ്കിൽ പിന്നെ നമ്മൾ നോക്കുമ്പോൾ മൃഗത്തിന്റെ ശരീരമായിരിക്കും, പിന്നെ നമ്മൾ പക്ഷിയുടെ ശരീരമായിരിക്കും. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്ന പോലെ അതിങ്ങനെ ഓരോ ഉടുപ്പുകൾ മാറ്റുന്ന പോലെ, രാവിലെ ഒരെണ്ണം, ഉച്ചയ്ക്ക് ഒരെണ്ണം, വൈകുന്നേരം ഒരെണ്ണം ഡ്രസ്സ് മാറ്റുന്ന പോലെ ഈ ആത്മാവിന് എന്ത് മാറിക്കൊണ്ടിരിക്കും? ഈ ഉടുപ്പ് മാറിക്കൊണ്ടേയിരിക്കും. അതിനൊരിക്കലും എന്തില്ല? യാഥാർത്ഥ്യമില്ല. സ്വപ്നം കാണുന്ന പോലെയാണത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്വതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചേന മന്യേ ശൃണോതി ശ്രുത്യോപേനം വേദന്ന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവെന്ന് പറഞ്ഞ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെ ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവെന്ന് വെച്ചാൽ എന്താണ്? അതിശയിപ്പിക്കുന്ന ഒന്നാണത്. ചിലർ അതിനെ ആശ്ചര്യകരമായിട്ടാണ് വർണ്ണിക്കുന്നത്, ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വമാണ് കേൾക്കുന്നത്. ചിലർക്കാകട്ടെ എത്ര പറഞ്ഞാലും കേട്ടിട്ടും ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് എന്ത്? ആത്മാവെന്ന് പറയുന്നത്. ഭീമാകാരമായൊരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റം വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നത് വിസ്മയകരമാണ്. അപ്പോൾ ഒരു വലിയൊരു മൃഗത്തിന്റെ ശരീരത്തിലുണ്ട്, പടുകൂറ്റം വൃക്ഷത്തിന്റെ ശരീരത്തിലും, എല്ലാത്തിലും എന്താണ്? 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് കുടികൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും ഈ ആത്മാവ് കുടികൊള്ളുന്നു എന്നുള്ളത് എന്താണ്? ആശ്ചര്യകരമായിട്ടുള്ള വിസ്മയകരമായ കാര്യമാണത്. മായാമോഹിതരായ ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലേക്ക് കലാശിക്കൂ. ഇപ്പോൾ ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരാകും. ആത്മജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് അവരുടെ സമരം എന്തിലേക്ക് പോകുള്ളത്? പരാജയത്തിലേ പോകുള്ളൂ. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിനെ ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതും ആകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതിക ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുക കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ, മറ്റു മാർഗമില്ല. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം വേണം. ഭക്തന്മാരുടെ കാരുണ്യം ഉണ്ടെങ്കിലേ ഭഗവാനെ നമുക്കറിയാനായിട്ട് സാധിക്കുള്ളൂ. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ടതില്ല. അപ്പൊ അർജുനനോട് പറയാണ്, ദേഹി എന്ന് വെച്ചാൽ എന്താണ്? ആ ആത്മാവ് എന്ന് പറഞ്ഞത് അനശ്വരനാണ്, അതിനെ കൊല്ലാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? വിഷമത്തിന്റെ ആവശ്യമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആത്മാവ് എന്ന് പറയുന്നത് നാശരഹിതനാണ്, ശരീരം എന്ന് പറഞ്ഞത് നശിക്കാനുള്ളതാണ്. ഭൗതികത്തിന് അതീതമായിട്ടൊരു ആത്മാവുണ്ടെന്നുള്ളത് ഭഗവാനെ പ്രമാണമാക്കി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ എന്തില്ല? യാതൊരു വ്യത്യാസവും ഇല്ല. ഒരു യുദ്ധത്തിന്റെ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് എങ്ങനെയാവരുത്? തന്നിഷ്ടപ്രകാരമാകരുത്. ഭഗവാന്റെ ഇച്ഛയനുസരിച്ചായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? യുദ്ധത്തിൽ ഹിംസയുടെ ആവശ്യം വരുമ്പോൾ അത് നടപ്പിലാക്കേണ്ടത്. ഒരിക്കലും എങ്ങനെയാവരുത്? തന്നിഷ്ടപ്രകാരം ആകരുത്. സ്വധർമാമപി ചാപേക്ഷ്യ നാവികംപീതുമർഹസി ധർമ്യാധി യുദ്ധേച്ഛയോ അന്യക്ഷത്രിയസ്യാന വിദ്യത്തെ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസ്ത്രാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അപ്പൊ അർജുനനോട് പറയാണ്, നീ ആരാണ്? നീ ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിന്റെ പ്രത്യേക കർത്തവ്യം അത് ആലോചിച്ചു കഴിഞ്ഞാൽ
ഈ മതത്തിനനുസൃതമായ സമരത്തേക്കാൾ ഉത്തമമായ ഒരു കർത്തവ്യം നിന്റെ യഥാർത്ഥ ധർമ്മം പാലിക്കാൻ എന്നല്ലാതെ അതിനേക്കാൾ വലിയൊരു കാര്യം നിനക്ക് ചെയ്യാനില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യാം? വൈമുഖ്യം കൈവിടാം. നീ വൈമുഖ്യം കൈവിട്ട് യുദ്ധം ചെയ്യുക. കാരണം നീ ക്ഷത്രിയൻ ആയതുകൊണ്ട് തന്നെ ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് നീ അത് ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ക്ഷത്ത് എന്ന് പറഞ്ഞാല് മുറിവേൽപ്പിക്കുക, ത്രായതേ രക്ഷപ്പെടുത്തുക. ക്ഷത്രിയൻ എന്ന് വെച്ചാല് ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ. അപ്പൊ ക്ഷത്രിയൻ എന്ന് വെച്ചാൽ ആരാണ്? ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ്. അപ്പൊ സ്വധർമ്മം, 2 തരത്തില് സ്വധർമ്മമുണ്ട്. ഒന്ന്, മുക്തനാകാത്തിടത്തോളം കാലം നമ്മൾ എന്താണ്? മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം, എന്നാലേ നമുക്ക് മുക്തി ലഭിക്കും. അപ്പൊ നമ്മള് മുക്തനാകാത്തിടത്തോളം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ പ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? മുക്തി ലഭിക്കുന്നത്. അപ്പൊ ഓരോരുത്തരും ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുക. മുക്തനായി കഴിഞ്ഞാലോ ആ സ്വധർമ്മം എന്തായിട്ട് മാറും? ആത്മീയ ധർമ്മമായിട്ട് മാറും. അപ്പൊ സ്വധർമ്മം ആത്മീയ ധർമ്മമാകും എങ്ങനെയാണെങ്കിൽ? മുക്തനായി കഴിഞ്ഞാല്. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെയാണ് വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 4 വർണ്ണങ്ങള് 4 ആശ്രമങ്ങൾ, അതാണ് വർണ്ണാശ്രമ ധർമ്മം. 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? 4 വർണ്ണങ്ങൾ ഏതൊക്കെയാ? ഓർമ്മയുണ്ടോ? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. 4 വർണ്ണങ്ങള് 4 വർണ്ണങ്ങൾ അതല്ലല്ലോ. വർണ്ണങ്ങൾ ഏതാണ്? ആശ്രമങ്ങളാണ് ഇപ്പൊ മാതാജി പറഞ്ഞത്. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വൈഷ്ണവർ അല്ല, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ക്ഷത്രിയൻ, ശൂദ്രൻ. ഇതാണ് 4 വർണ്ണങ്ങളിൽ. അപ്പൊ ഈ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും എന്താണത്? ശാരീരിക തലത്തില് സ്വധർമ്മത്തെയാണ് അത് പറയുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഈ വർണ്ണാശ്രമ വ്യവസ്ഥകള് ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണത്. ഈ വർണ്ണാശ്രമ ധർമ്മം ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. വർണ്ണാശ്രമ ധർമ്മം അഥവാ ശരീരപ്രകൃതികൾക്ക് അനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിലാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. അപ്പൊ മാനവധർമ്മം ആരംഭിക്കുന്നത് തന്നെ എങ്ങനെയാണ്? വർണ്ണാശ്രമ ധർമ്മം അല്ലെങ്കിൽ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുമായിട്ട് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന നിയത കർമ്മങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യാം. അതിലൂടെയാണ് നമ്മുടെ മാനവധർമ്മം ആരംഭിക്കുന്നത്. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരാമപാവൃതം സുഖിന ക്ഷത്രിയ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശ്യം. പാർത്ഥ, യാദൃശ്ചികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പറയാണ്, യാദൃശ്ചികമായിട്ട് ഇതേപോലൊരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ എപ്പോഴും എങ്ങനെയായിരിക്കും? സന്തുഷ്ടരായിരിക്കും. കാരണം അവർക്ക് വേണ്ടി എന്താ തുറന്നു വെക്കുന്നത്? സ്വർഗ കവാടാണ് തുറന്നു വെച്ചിരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട്. ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കുക. അപ്പൊ ക്ഷത്രിയനെ സംബന്ധിച്ച് പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയന്റെ ധർമ്മം. അതിനു വേണ്ടിയിട്ട് ഹിംസയുടെ മാർഗം ആർക്ക് അവലംബിക്കാം? ക്ഷത്രിയനെ അവലംബിക്കാം. ഏതു വിധം ആലോചിച്ചാലും അർജുനന് പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ സാധിക്കില്ല. ശത്രുക്കളെ ജയിച്ചാൽ രാജാവായിരിക്കാം, യുദ്ധത്തിൽ മരിച്ചാൽ സ്വർഗത്തിലേക്ക് പോകാം. 2 വിധത്തിലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ രണ്ടും എന്താണ്? അർജുനന്റെ നന്മയ്ക്ക് വേണ്ടി തന്നെ ഉള്ളതാണ് 2 തരത്തിലും യുദ്ധം എന്ന് പറയുന്നത്. അഥ ചേതമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തഥാ സ്വധർമ്മ കീർത്തിം ചാഹിത്വ പാപാമവാപ്സ്യസി. അല്ല, ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ നല്ല പറയാണ്, ഇനി ധാർമ്മികമായിട്ടുള്ള യുദ്ധം, ഈ സമരം നീ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കേ, അല്ലെങ്കിൽ സ്വന്തം കടമ നിറവേറ്റുന്നില്ലെങ്കിൽ നിനക്ക് എന്ത് വരും? പാപം ഏൽക്കേണ്ടതായിട്ട് വരും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും. കാരണം ക്ഷത്രിയനാണ് അർജുനൻ. അപ്പൊ അർജുനൻ ചെയ്യേണ്ട കാര്യം ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അർജുനന് പാപം ഏൽക്കേണ്ടതായിട്ട് വരും. അർജുനന്റെ സ്വന്തം കടമ നിറവേറ്റാത്തവനായിട്ട് മാറും. അപ്പൊ യുദ്ധവീരനാണെന്നുള്ള യശസ് അവിടെ നഷ്ടപ്പെടുകയും ചെയ്യും. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ, പരമശിവനെ പോലെ യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്കുള്ള കടമ നിറവേറ്റിയില്ലെന്ന് വരും. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാകും അത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടുനിൽക്കൽ കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്. അപ്പൊ അർജുനൻ എന്ന് പറയുന്നത് യോദ്ധാവാണ്. അനേകം ദേവന്മാരെ, പരമശിവനായിട്ട് മഹാദേവനെ പോലും യുദ്ധത്തിലെ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുള്ള വ്യക്തിയാണ് ആര്? അർജുനൻ. അപ്പൊ അർജുനൻ ഒരു ക്ഷത്രിയനായത് കൊണ്ട് തന്നെ
തന്നെ ആ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് തനിക്കുള്ള കടമകൾ നിറവേറ്റാൻ ആര് ബാധ്യസ്ഥനാണ്? അർജുനൻ ബാധ്യസ്ഥനാണ്. അതെല്ലാം മാറിക്കഴിഞ്ഞാലോ സൽകീർത്തി നഷ്ടപ്പെടും, നരകത്തിലേക്ക് വഴിയൊരുക്കലാകുകയും ചെയ്യും. അപ്പം തിരിച്ചു നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അർജുനൻ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, ചെയ്യാതിരുന്നാലാണ് അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നത്? നരകം പോകേണ്ടതായിട്ട് വരുന്നത്. അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേവയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദത്തിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഠിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അപ്പൊ നിന്നെല്ലാവരും കുറ്റം പറയും. അപ്പൊ സാധാരണ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ്? മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമായിട്ടുള്ളതാണ് എന്ത്? അപമാനിക്കുക എന്ന് പറയുന്നത്. പോരിന് മുന്നേ തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കപ്പെടും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കൃതി. അപ്പൊ യുദ്ധം തുടങ്ങണേലും മുന്നേ തന്നെ യുദ്ധത്തിൽ നിന്ന് പോന്നു കഴിഞ്ഞാല് അർജുനൻ എല്ലാവരും എന്ത് പറയും? ഭീരുവാണെന്ന് പറയും. അപ്പൊ ഒരു സാധാരണ വ്യക്തിയെ പോലെയല്ല അർജുനൻ, മാന്യനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് എന്ത്? ദുഷ്കീർത്തി എന്ന് പറയുന്നത്. ഭയദ്രണാതു പരതം മംസ്യന്തേ ത്വമഹാരതഃ യേഷാം ചത്വം ബഹുമതോ ഭൂത്വാ യാസ്യാസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. അപ്പൊ ഭയം കൊണ്ടാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പിന്മാറിയതെന്ന് നിന്റെ പ്രശസ്തിയെ കുറിച്ച് ചിന്തിച്ചിരുന്ന മഹാരഥന്മാരായിട്ടുള്ളവർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ എങ്ങനെ കരുതും? നിസാരനായിട്ട് കരുതും. കാരണം നീ പേടിച്ചോടി പോയതാണ് അവർ വിചാരിച്ചുകൊണ്ട് നിന്നെല്ലാവരും എങ്ങനെ കരുതും? നിസാരനായിട്ട് കരുതുമെന്നാണ് പറയുന്നത്. അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിതഃ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നുകീം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്ത് ഉണ്ടാവാനാണ്? അപ്പോൾ ശത്രുക്കൾ നിന്നെ പറ്റി പലതും പറയും, നിന്റെ കഴിവില്ലായ്മ അവർ പുച്ഛിക്കും. ഇതിനേക്കാളും ദുഃഖകരമായിട്ട് പിന്നെ നിനക്കിനി എന്താണ് ഉണ്ടാകാനുള്ളത് എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിതോ വാ ഭോഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് നീ സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഒന്നുകിൽ നിനക്ക് യുദ്ധം ചെയ്യാം, ഇക്കാരണം കൊല്ലപ്പെട്ട് സ്വർഗത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? രാജ്യം ഭരിക്കാൻ സാധിക്കും. അപ്പൊ എന്തായാലും എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. സുഖദുഃഖേ സമേ കൃത്വ ലാഭാലാഭൗ ജയാജയോ തഥോ യുദ്ധായ യുജ്യസ്യ നൈവം പാപാമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. അപ്പൊ യുദ്ധം ചെയ്യാൻ ഭഗവാൻ പറയാണ്, പക്ഷെ അതെങ്ങനെ ചെയ്യണമെന്ന് പറയാണ്? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയാണോ, സന്താപമാണോ, നഷ്ടമാണോ, ലാഭമാണോ, ജയമാണോ, തോൽവിയാണോ എന്നതിനെ കുറിച്ച് ഒരിക്കലും ഓർക്കരുത്. കാരണം എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പോൾ യുദ്ധം ചെയ്യാൻ നീ എങ്ങനെ? യുദ്ധത്തിന് വേണ്ടി മാത്രം. അതിന്റെ ഫലം എന്താണെന്ന് നീ ചിന്തിക്കരുത്. അത് സന്താപമാണോ, നഷ്ടമാണോ, ലാഭമാണോ, സന്തുഷ്ടിയാണോ, ജയമാണോ, തോൽവിയാണോ, ഇതിനെക്കുറിച്ച് ഒരിക്കലും ഓർക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരിക്കലും എന്ത് വരില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. എന്ത് ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാണ് ആവണം എന്നതാണ് ദിവ്യമായ അവബോധം. അപ്പൊ എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ എന്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല? ലാഭനഷ്ടങ്ങളെ, ജയപരാജയങ്ങളുടെയോ സന്തോഷം ഇതിന്റെ ഒന്നും പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ല. ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടിയിട്ട്. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്നത് പോലെ മറ്റൊരാളും കടപ്പാടില്ല, അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. അപ്പോൾ കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ ആരോടും എന്ത് വരുന്നില്ല? കടപ്പാടും വരുന്നില്ല, ബാധ്യതയും വരുന്നില്ല. ഏഷാ തേ വിഹിതാ സംഖ്യേ ബുദ്ധിർ യോഗേ തിർമാം ശൃണു ബുദ്ധ്യയുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. ഫലാസക്തിയില്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാകാം. അപ്പൊ ഇതുവരെ എന്താ പറഞ്ഞത്? അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ, അതായത് സാഖ്യയോഗം. ആ സാഖ്യയോഗത്തിലൂടെ ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്.
ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് ഇനി വിവരിക്കുന്നത് കേൾക്കൂ എന്നാണ്. ഇനി ഫലാസക്തി ഇല്ലാതെ, ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറയാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് നിനക്ക് സാധിക്കും. ഇനി ഭക്തിയോഗത്തിലേക്ക് കടക്കാണ്. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. അതുപോലെ തന്നെ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ ആ നിശ്ചയം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇന്ദ്രിയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് അർജുനൻ ഇതൊക്കെ പറയുന്നത്. നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാർ. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പോൾ ഇനി ഭക്തിയോഗത്തിലേക്ക് കടക്കാണില്ല. അപ്പോൾ അവിടെ എന്താ പറഞ്ഞത്? നഷ്ടമോ ലാഭമോ ഒന്നും ഈ ഉദ്യമത്തിലില്ല. ചെറിയൊരു മുന്നേറ്റം പോലും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? മഹാഭയങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകും. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യുന്നത് അത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയമായ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നുമില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ചെയ്യുക, അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തി കാക്ഷിക്കാതെ ചെയ്യുക, ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുക, അതാണ് എന്ത്? ഒരു കർമ്മത്തിന്റെ ഏറ്റവും അതീന്ദ്രിയമായ വൈശിഷ്ട്യം എന്ന് പറയുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും വിഘ്നങ്ങൾ ഉണ്ടാകില്ല, അതൊരിക്കലും നഷ്ടത്തിൽ കലാശിക്കുന്നുമില്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രയത്നം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനം അത് ദേഹനാശത്തിന് ശേഷം ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നതാണ്. അപ്പൊ അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ തന്നെ നമ്മൾ കാണുന്നതാണ്. ഇപ്പൊ നമ്മള് ക്ലാസ് പഠിച്ചു, 18 ദിവസം കഴിഞ്ഞ് നമ്മളിത് വിട്ടുപോയി, ചിലപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ക്ലാസ്സിൽ പിന്നെ വരും, അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് ഇടും നമുക്ക് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്. കാരണം ഇതിൽ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. കൃഷ്ണാവബോധ പ്രവർത്തനത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആര് നമ്മളെ പിന്നാലെ ഉണ്ടാവും? എപ്പോഴും ഭഗവാൻ നമ്മളെ കൂടി ഉണ്ടാവും. എപ്പോഴും തിരിച്ച് നമ്മൾ എവിടേക്ക് തന്നെ കൊണ്ടുവരും? ഇതിലേക്ക് തന്നെ കൊണ്ടുവരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് ഇവിടെ ദേഹനാശത്തിന് ശേഷം കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കും. അപ്പോൾ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മാത്രമല്ല, ഇതിന്റെ ഫലം നമുക്ക് എപ്പോഴും കിട്ടും. നമ്മൾ മരണശേഷം അടുത്തൊരു ശരീരം കിട്ടുമ്പോൾ അവിടെ നമുക്ക് ഇതന്നെ ചെയ്യാനായിട്ട് സാധിക്കും. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖ ഹന്യന്താശ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? സാഖ്യയോഗത്തെ കൃഷ്ണാവബോധത്തെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ നിശ്ചയദാർഢ്യമുള്ളവരാണ് ഈ വഴിക്ക് പോകുന്നവർ, അവരുടെ ലക്ഷ്യം ഒന്നു മാത്രം തന്നെയാണ്. കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ പല ശാഖകളോട് കൂടിയതാണ്. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢവിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ ജീവിതത്തിന്റെ ആ പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്നുള്ളൊരു വിശ്വാസം, അതാണ് എന്ത്? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയായ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഫലം അനുഭവിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത്. അപ്പൊ പൂർവ്വജന്മങ്ങളിൽ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്തിട്ടുള്ള നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കർമ്മങ്ങളുടെ ഫലങ്ങളും എന്തിൽ വരും? കാമ്യകർമ്മങ്ങളിൽ വരും. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവർത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എല്ലാ പ്രവർത്തികളും എപ്പോഴും എങ്ങനെയാണ്? ഒരേപോലെ ആയിരിക്കും. അവിടെ എന്തില്ല? നന്മ തിന്മകൾ എന്ന 2 ഭാവം ഉണ്ടാവില്ല, ദ്വന്ദ്വം ഒരിക്കലും ഉണ്ടാവില്ല. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, സമുദായം, മനുഷ്യ സമുദായം എന്ന് വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം സമർപ്പിക്കാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ്? എല്ലാവർക്കും, സ്വന്തം കുടുംബത്തിലായാലും ഒരു വ്യക്തി എന്ന നിലയിലും സമൂഹത്തിനോടും രാഷ്ട്രത്തിനോടും സമുദായത്തിനോടും എല്ലാത്തിനോടും ഒരു ഉത്തമമായ രീതിയിൽ സേവനം സമർപ്പിക്കാനായിട്ട് സാധിക്കും. ആ വ്യക്തിയുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരാകുകയും ചെയ്യും. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഭഗവാന്റെ പ്രതിനിധിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. ആ ഗുരുവിന്റെ ശിക്ഷണത്തിലൂടെ മാത്രമാണ് ആ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയുന്നത്. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. അപ്പൊ ഗുരു പ്രസാദിച്ചാൽ ആര് പ്രസാദിക്കും? ഭഗവാൻ പ്രസാദിക്കും.
യാമിമാം പുഷ്പിതാം വ്യാച്യം പ്രവർത്തന്ത്യേന വിഭേശ്ചിതഃ വേദാവാദാരദാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മനാ സ്വർഗപരാജ്ഞാൻ ജന്മ കർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യാഗതീം പതിയും. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പോൾ പറഞ്ഞത് സ്വർഗപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം, ഇതൊക്കെ വേണ്ടിയിട്ട് വിവിധ കർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളിലെ ആർക്ക് ആകർഷണം വരും? അല്പബുദ്ധികളായവർക്ക്. അപ്പൊ അവരുടെ ലക്ഷ്യത്തിൽ അവരുടെ ചിന്താഗതി എന്താണ്? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഐശ്വര്യ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതിന് ഇതിനേക്കാളും ശ്രേഷ്ഠമായ വേറെ ഒന്നുമില്ല എന്നാണ് ആര് വാദിക്കുന്നത്? ഇത്തരത്തിലുള്ളവര് വാദിക്കുന്നത്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഫലേച്ഛാപൂർവകമായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അപ്പോൾ ഈ അറിവില്ലാത്തത് കൊണ്ട് അവരെന്താണ്? ഈ കർമ്മകാണ്ഡങ്ങളിലാണ് അവർ കൂടുതൽ ആകർഷണരാകുന്നത്, ആസക്തരാകുന്നത്. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിതമായ കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കും. അപ്പൊ അനുഭവജ്ഞാനം കുറഞ്ഞ അത്തരത്തിലുള്ളവർക്ക് കൃഷ്ണാവബോധത്തോടു കൂടി സുനിശ്ചിത കർമ്മത്തില് മനസ്സുറപ്പിക്കാനായിട്ട് ഇത്തരത്തിലുള്ളവർക്ക് കഴിയും. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഇനി പറയാണ്, ഭൗതിക ഐശ്വര്യത്തില് സുഖാനുഭവങ്ങളില് അത്യാസക്തരായവർക്ക്, ഇതുകൊണ്ട് പരിഭ്രാന്തരായവർക്ക് ഭക്തിപൂർവ്വം എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഒന്ന് ഭൗതിക ഐശ്വര്യത്തിൽ അല്ലെങ്കിൽ സുഖാനുഭവങ്ങളിൽ അത്യാസക്തരായവർക്ക്, അല്ലെങ്കിൽ ഇതുകൊണ്ട് പരിഭ്രാന്തരായവർക്കൊന്നും ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്ദന്തോ നിത്യസത്വസ്ഥോ യോഗക്ഷേമാവഹാത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠങ്ങളിൽ നിന്നും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് എന്താണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. അതാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അതുകൊണ്ട് എന്ത് വേണം? ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാനായിട്ട് അർജുനന് സാധിക്കണം. അങ്ങനെ ഈ ദ്വന്ദ്ങ്ങളിൽ നിന്ന്, ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്ന് തികച്ചും മുക്തനായി കഴിഞ്ഞാൽ ആർക്ക് എന്ത് സാധിക്കും? ആത്മാവിൽ മനസ്സുറപ്പിക്കാനായിട്ട് ആൾക്ക് സാധിക്കും. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉദ്ദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവെപ്പാണെന്ത്? ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ അറിയാനുള്ള ആഗ്രഹം. അപ്പൊ ആദ്യത്തെ കാൽവെപ്പാണ് ആ സർവോന്നതമായിട്ടുള്ളത്. അതാരാണ്? ഭഗവാൻ. ആ ഭഗവാൻ അറിയാനുള്ള ആഗ്രഹം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹായിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തരാകണം. അപ്പോൾ ഈ സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടുകൂടി നേരിടാനായിട്ട് നമ്മൾ പരിശീലിക്കണം. അപ്പൊ അങ്ങനെ നമുക്ക് ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്താ വേണ്ടത് ഇവിടെ? നമുക്ക് ഉത്കണ്ഠ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണം. ദ്വന്ദ്ങ്ങളെ സഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകൾ ഇല്ലാതിരിക്കണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണ മാത്രം ആശ്രയിച്ചവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, ഭഗവാന്റെ കാരുണ്യമുള്ളവർക്ക് എന്തുണ്ടാവില്ല? ഈ ഉത്കണ്ഠ ഉണ്ടാവില്ല. അവർക്ക് ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠ ഉണ്ടാവില്ല. യാതൊരു തരത്തിലുള്ള ഉത്കണ്ഠകൾ ആർക്കുണ്ടാവില്ല? അത്തരത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गुरु ब्रह्मानंदे हरि हरि बोल. हरे कृष्णा.